നമ്മുടെ ഇന്ത്യയുടെ പവർ കണ്ടാ, ഒരു സാധനം കൊണ്ടുവന്ന് നോക്കി എന്റെ പൊന്നെ, മജാക്ക് സാധനം കേട്ടോ. കിലോമീറ്ററോളം പോകുന്ന സാധനമാണെന്ന് തോന്നണം. തൂക്കിട്ടിരിക്കുകയാണ്, നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആ. എൻ്റെ കയ്യിലാണെങ്കിൽ പോണ വഴി പട്ടാളക്കാരുള്ളതുകൊണ്ട് ഞാനാണെങ്കിൽ മറ്റേ അയ്യോ അല്ല, ഇവരെ വന്ന വഴി കണ്ടുപരിപ്പെട്ടോ. എവിടെ സ്ഥലം? എവിടെ സാറിന്? കണ്ണൂർ. നമ്മളിപ്പം പാങ്കോങ് പോയിട്ട് തിരിച്ചു വന്നിട്ട് നമ്മളവിടെ ഒരു കടയുടെ വാതിക്കലാണ് ടെൻ്റ് അടിച്ച് കിടന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ ഉമ്മിലിങ്കല പോവുകയാണ്. അപ്പം 624 കിലോമീറ്റർ ആണ്ട് പെട്രോൾ പമ്പ് ഇല്ലെന്ന് പറയണം ആ മണാലി വരെ. അവിടുന്ന് കയറി ഇറങ്ങണം. അപ്പം ഞാനിവിടെ വന്ന് കുപ്പി പെറുക്കി ഏകദേശം 8 ലിറ്റർ പെട്രോളാണ് ഞാൻ കുപ്പിക്കകത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ക്യാൻ പൊട്ടിപ്പോയി. ക്യാൻ ഈ പറയണ പോലെ തന്നെ ഊട്ട വീണ്ടും ഇവിടെ ക്യാൻ മേടിക്കാൻ കിട്ടത്തില്ല. അപ്പം എന്ത് പറ്റിയെന്ന് പറഞ്ഞാലും നമ്മൾ ഉമ്മിലിങ്കല കയറിയിരിക്കും. ഇപ്പം വഴി എവിടെയും പെട്ടുപോകുന്ന പെട്രോൾ പമ്പ് ഉണ്ടെന്ന ഒരു പിടുത്തമില്ല, ആർക്കും അറിയത്തില്ല അതിനെപ്പറ്റി. തിരക്കാനും ആരുമില്ല. അപ്പം 2 ലിറ്റർ ഇതിൻ്റെ അകത്തുണ്ട്, അല്ല 3 ലിറ്റർ ഇതിൻ്റെ അകത്തുണ്ട്, 5 വിത്തിലുമുണ്ട്, 8 ലിറ്റർ പെട്രോൾ ഉണ്ട്, പിന്നെ ഫുൾ ടാങ്ക് അടിച്ച്. ഇതാണ് ലാസ്റ്റ് പെട്രോൾ പമ്പ്. ഇവിടുന്ന് നേരെ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ, ഇവിടുന്ന് റോഡിൽ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പാങ്കോങ്, റൈറ്റ് പോയി കഴിഞ്ഞാൽ ഉമ്മിലിങ്കല റൂട്ടാണ്. ഉമ്മിലിങ്കല ഒരിക്കലും ഗൂഗിൾ മാപ്പിൽ കിട്ടത്തില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റോഡാണ്. നേരത്തെ കർദുഗല പാസ് ആയിരുന്നു, അതിപ്പോൾ മാറി, അത് രണ്ടാം സ്ഥാനമായി. അപ്പം ഇനി അങ്ങോട്ടുള്ള യാത്രയാണ്. എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാമല്ലോ. 40% ചാർജ് ഉള്ളു ഇതിന് ഗോപ്രോയ്ക്ക്, അറിയത്തില്ല, നോക്കാം. വേണ്ട, ആൾക്കാരൊക്കെ ടാങ്കിൻ്റെ അകത്ത് പെട്രോൾ മേടിച്ചിട്ട് പോയി. ഉള്ളിക്കോട്ടെ ടാങ്കിൻ്റെ അകത്ത് പെട്രോൾ പമ്പില്ല, പറഞ്ഞു മനസ്സിലാ, പെട്ടുപോയ പെട്ടതാ. ഇവിടുത്തെ പെട്രോളിൻ്റെ റേറ്റ് 105 ആണ് ഇവിടുത്തെ റേറ്റ്. 105.37 1 ലിറ്റർ പെട്രോളിൻ്റെ റേറ്റ്. അപ്പോൾ ഇനി നേരെ നമുക്ക് ഉമ്മിലിങ്കല പിടിക്കാം. ഇവിടെ നിന്ന് നമ്മൾ പോകാൻ പോണ ഹാലയാണ്. ഏകദേശം മാപ്പ് ഇട്ടിട്ടുണ്ട്, 200 കിലോമീറ്റർ 4 മണിക്കൂർ, അതായത് 4 മണിക്കൂർ 56 മിനിറ്റും, അതായത് 5 മണിക്കൂറാണ് കാണിക്കുന്നത്. നോക്കാം, പെട്രോള് 8 ലിറ്ററോളം കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ ഫുൾ ടാങ്ക് ഇതിൽ അടിച്ചിട്ടുമുണ്ട്. എന്ത് നടക്കുന്നൊരു എനിക്കൊന്നും അറിയത്തില്ല. വന്നെടുത്ത് വെച്ച് കാണാമെന്ന് വെച്ചാൽ ഞാൻ പോണത്, വെള്ളം എടുക്കാനുള്ള കുപ്പിക്കകത്തൊക്കെയാണ് ഇത് മേടിച്ച് വെച്ച്, പോണ വഴി നോക്കാന്ന് വെച്ച്. അതായത് ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പാങ്കോങ് ആണ് ഈ റൂട്ട്, പാങ്കോങ് ആണ് ലെഫ്റ്റ്. ഇത് റൈറ്റ് ഈ പറഞ്ഞ സ്ഥലം ഹാലല്ലേ, അങ്ങനെ എന്താണ്, അവിടുന്നാണ് നമുക്ക് ഈ പറഞ്ഞ ഉമ്മിലിങ്കല പോകേണ്ടത്. ഉമ്മിലിങ്കല മാപ്പില്ല, മാപ്പിലൊന്നും ഇല്ല, തിരക്കി പിടിച്ച് പോകണം, ചോദിച്ച് പോകണം, അങ്ങനത്തെ ഒരു അവസ്ഥയല്ല. നമുക്ക് വന്നെടുത്ത് വെച്ച് കാണാം, എന്തായാലും മാമ കാട്ടം. ഇതൊരു ജീവിതത്തിൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആകട്ടെ, എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. ഒറ്റക്കാണ്, ഇടക്കിടക്ക് ഒരിടത്തിൽ പോവും, വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ഇവിടെയുള്ള പയ്യനാണെന്നോ സൈക്കിൾ വെട്ടി പറപ്പിക്കാൻ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഞാൻ അവിടെ ചേട്ട് ബാക്കി കാര്യം കാണിച്ചുതരാം. കാര്യം വെച്ചാൽ ഗോപ്രോയ്ക്ക് ചാർജില്ല. ഇവിടെ എങ്ങോട്ട് പോകണ്ട ഇത്? എൻ്റെ ഭായി എന്ന് വല്ല ക്യാമറ ഉള്ളതുകൊണ്ട് ഭാഗ്യ അല്ലെ, വല്ലയിടത്തോട്ട് നോക്കിയാൽ വണ്ടി ഓടിക്കണം. നമുക്കെന്തായാലും നോക്കാം. ഇനി ക്യാമറയ്ക്ക് ചാർജില്ല, നല്ല നല്ല കാഴ്ച വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ പെട്ടു നോക്കാം. നമ്മൾ ഹാലിലേക്ക് പോണ വഴിയാണ്. അപ്പം കുടിക്കാൻ വെള്ളം വേണം. അപ്പം ഇവിടെ നിന്ന് എടുക്കാമെന്ന് വെച്ച്, നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. അപ്പം കമൻ്റ് ചില ആൾക്കാർ കമൻ്റ് ഇടും, ഈ വെള്ളമാണോ താങ്കൾ കുടിക്കണമെന്നൊക്കെ ചോദിച്ച് കമൻ്റ് ഇടും. അപ്പം എനിക്ക് അവരോട് പറയാറുള്ളത്, അല്ലേ വേണ്ട, ഈ വെള്ളം തന്നെ കുടിക്കണം, അല്ലാതെ വേറെ ഒന്നും കിട്ടത്തില്ല. ഇവിടെ മിനെ വാട്ടറും കൊപ്പം ഒന്നും കിട്ടത്തൊന്നും വലിയ റൂട്ട് തായച്ചിട്ട് മേല. അപ്പം ഇവിടുന്ന് ഈ വെള്ളം എടുക്കണം. ഇതാണൊരു ബൈക്കിൽ നിന്ന് യാത്ര ചെയ്യുന്ന, അതെ ട്രാവൽ ചെയ്യുന്ന എല്ലാവരുടെയും ജീവിതമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. കുടിക്കാൻ വെള്ളം എടുക്കണം പുഴയിൽ നിന്ന്. സൈഡിൽ നിന്ന് എടുക്കണം, നമ്മൾ ഒഴുക്കുള്ളടുത്തു നിന്ന് എടുക്കുള്ളു. ചാടിച്ചാടി അങ്ങോട്ട് പോവും, ഒന്ന് കഴുകിയിട്ടെടുക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ് ജീവിതത്തിന്. വെള്ളം കണ്ട മിന്നെ വാട്ടറിനൊക്കെ നല്ല തെളിച്ചുണ്ട്. സേഫ് അല്ല കേട്ടാ, നമ്മൾ യാത്ര ചെയ്യുന്ന സ്ഥലം ഇത്തിരി ഡേഞ്ചറാ. നോക്കിക്കേ, ആടിനെ തല അറുത്തിട്ടിരിക്കുന്നു, അത് മുയലാണെന്ന് തോന്നുന്നു. എന്തോ കൂടോത്രം ചെയ്യണ ആൾക്കാരുടെ സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും.
ഇത് ഒരാൾ ചെയ്യണ പണിയല്ല, കുറെ ആൾക്കാർ ചെയ്യണ പണിയാണെന്ന് തോന്നുന്നു. നിങ്ങൾ കണ്ടില്ലേ, മൊത്തം ആടിൻ്റെ തലയുണ്ട്, പിന്നെ മുയലിൻ്റെ ഉണ്ട്. ഡേഞ്ചർ സ്ഥലമാണ്. അതായത് നമ്മൾ ഉമ്മിലിങ്ങലെ പോണ റൂട്ടാണ്, ഹാലിലെ പോണ റൂട്ടാണ്. അപ്പോൾ നിങ്ങൾ ആര് ഇതിലെ വഴി വന്നാലും വണ്ടി നിർത്തരുതും, ഒറ്റക്കാണെങ്കിൽ ഒട്ടും നിർത്തരുതും. കാരണം വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യണ ആൾക്കാർ മനുഷ്യനെ കൊല്ലാനും വലിയ പാടൊന്നും കാണത്തില്ല അവർക്ക്. കാരണം വെച്ചാൽ തല അറുത്തിട്ട് കെട്ടിത്തൂക്കിട്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ പോണ വഴി പട്ടാളക്കാരുള്ളതുകൊണ്ട് ഞാനാണെങ്കിൽ മറ്റേ പെപ്പർ സ്പ്രേയും കാര്യങ്ങളൊന്നും എടുത്തു വെച്ചിട്ടുമില്ല. ഇവിടുന്ന് എത്രയും പെട്ടെന്ന് വിടാം, ഡേഞ്ചറാണെന്ന് തോന്നുന്നു. എനിക്ക് 100% ഉറപ്പാണ് അത് മനുഷ്യന്മാരിങ്ങനെ ചെയ്യൂ. എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് പറയാം. ഇതിനെപ്പറ്റി ആർക്കെങ്കിലും വല്ലതും അറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് ചെയ്യണം കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആടിനെ കൊന്നിട്ട് അതിൻ്റെ തല അറുത്ത് കെട്ടിത്തൂക്കിട്ടിരിക്കുക, അതേപോലെ തന്നെ മുയലിനെ കൊന്നിട്ട് തലയില്ല. മുയലിന് സാധാരണ മുയലിനെ കൊന്നിട്ട് അതിൻ്റെ ശരീരമല്ല ഇവന്മാർ കഴിക്കണത്. ഇതെന്ത് പണ്ടാരാണ്? അപ്പോൾ നിങ്ങൾ ഒരിക്കലും രാത്രിയൊന്ന് ഈ റൂട്ടൊന്ന് യാത്ര എഴുതും കേട്ടോ. എന്നുവെച്ചാൽ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനുഷ്യനെ എന്തെങ്കിലും ചെയ്യും. ഇവിടെ മൊത്തം ആടാണ് നിൽക്കുന്നത് കേട്ടോ. ആ ആടും പശു ഉണ്ടെന്ന് തോന്നുന്നു, അങ്ങനെയുള്ള ആടിനെയാണ് കൊല്ലണം കേട്ടോ. ആ സൈഡിൽ മൊത്തം ആടാണ് നിൽക്കണം. എന്തൊരു മനുഷ്യന്മാരാണ്! ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇത്ര പേടിക്കുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് പേടി വന്നു. രാത്രിയൊന്നും നിങ്ങൾ ഈ റൂട്ട് യാത്ര ചെയ്യല്ലേ ദൈവത്തെ ഓർത്ത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് എനിക്ക് ശരിക്കും പേടിയായിട്ട് മേല. രാത്രി എവിടെയെങ്കിലും ആൾക്കാർ കൂടുന്ന സ്ഥലത്ത് ടെൻ്റ് അടിക്കുക, റൂം എടുക്കുക, എന്തെങ്കിലും ചെയ്യുക. നമ്മുടെ ജീവൻ വെച്ച് കളിക്കാനൊന്നും വേണ്ട കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണണം. ഇത്രയും യാത്രയുടെ ഇടയ്ക്ക് 10-30 ദിവസം പറ്റാറായി. ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാം. അത് ആ പാലത്തിൻ്റെ അടി കുടിക്കാൻ വെള്ളം എടുക്കാൻ വേണ്ടി ചെന്നാൽ അപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഡേഞ്ചറായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. കാര്യം വെച്ചാൽ മൃഗങ്ങളാരും ഇങ്ങനെ ചെയ്യത്തില്ലല്ലോ. മൃഗങ്ങൾ ഏതെങ്കിലും മൃഗങ്ങൾ ആടിനെ കൊന്ന് തല മാത്രം കെട്ടിത്തൂക്കുക, മുയലിനെ കൊന്നിട്ട് മുയലിൻ്റെ തല അറുത്ത് കളഞ്ഞിട്ട് ബാക്കിയെല്ലാം കെട്ടിത്തൂക്കുക അങ്ങനെ ചെയ്യുക ഇല്ല. പക്ഷെ അതിൻ്റെയൊക്കെ ഇത് കണ്ടിട്ട് അധികം നാളുമായിട്ടില്ല ചെയ്തിട്ട്. ഇനി ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ ഞാൻ ക്യാമറ ഉണക്കാം. ഇതാണ് റോഡ്, ഉമ്മിലിങ്ങലായിട്ട് പോണ റോഡ് ഇതാണ്. ചിലപ്പോൾ ഒരു 2-3 കൊല്ലം കഴിയുമ്പോൾ ഇത് ടാർ ചെയ്ത് റെഡിയാക്കും. ഇതിപ്പോൾ ഏകദേശം ഒരു 100-something kilometers ഇത് തന്നെ, ഒരു 100 kilometers മറ്റേ നല്ല റോഡാണ്. അത് കഴിഞ്ഞാൽ 100-something kilometers ഇങ്ങനെ തന്നെ ഓഫ് റോഡാണ്. വല്ലാത്തൊരു വൈബാണ്, ഒരു മനുഷ്യനും ഇല്ല. ഇങ്ങനെയുള്ള സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം മണ്ണുണ്ടാവും, അതെ മണ്ണ് കിടക്കണം, മണ്ണ് മണ്ണ് ഹൈലി റിസ്ക് ആണ് ഇതിലെ വഴി വണ്ടി ഓടിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോവും. ഫസ്റ്റ് ഗിയറായിട്ട് അല്ല സെക്കൻഡ് ഗിയറായിട്ട് ഇരപ്പിച്ചരപ്പിച്ചെടുക്കുക, തലം കുത്തി വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള കുറേ നമ്മൾ സ്പീഡിൽ വരുമ്പോൾ ചിലപ്പോൾ ഇതുപോലെയുള്ള മണ്ണായിരിക്കും, പണി കിട്ടും വീഴും. ശ്രദ്ധിച്ച് വേണം വരാം. ഒരു 40-50 kilometers സ്പീഡ് പിടിക്കുക, നോക്കി ഓടിക്കുക. ഫുള്ള് റോഡിൽ തന്നെ നോട്ടം, വേറെങ്ങും പോരുത്. ഇതേപോലെയാണ് ഏകദേശം ഇനി 100-something kilometers ഇതേപോലെ 111 kilometers ഓളം ഇങ്ങനെ തന്നെ ഓഫ് റോഡാണ്. നമുക്കിതിനെ പോകാതെ രക്ഷയില്ല. നമ്മൾ പോയി കയറുകയും ചെയ്യും, ഉമ്മിലിങ്ങലെ കയറുകയും ചെയ്യും, ഫോട്ടോ എടുക്കുകയും ചെയ്യും, അവിടെ നിന്ന് താഴത്തോട്ട് മണാലി വഴി ഇറങ്ങുകയും ചെയ്യും. വല്ലാത്തൊരു ടാസ്ക്കാണ്. പിന്നെ ഇടക്കിടക്ക് ഓരോരുത്തരെ കണ്ടുമുട്ടും, അവരവരുടെ വഴി പോവും, ഞാൻ എൻ്റെ വഴി പോവും. അതൊരു എക്സ്പീരിയൻസാണ്. ഓരോരുത്തരെ കണ്ടുമുട്ടും. മലയാളീസ് കുറേ പേര് വന്നുണ്ട് കേട്ടോ. അവർ ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടി എടുത്ത് വന്നവരുണ്ട്, കേരളത്തിൽ നിന്ന് ഓടിച്ചുകൊണ്ട് വന്നവരുണ്ട്. ഈ റോഡൊന്നും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് റോഡാണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ മൊത്തം ഓഫ് റോഡ്, ഒരു മനുഷ്യനില്ല, ഒരു സൈഡിലോ അവിടെ ഇവിടെ ഒന്നും വീടോ. ഇത് ഏത് റോഡാണെന്ന് ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും ദൈവമേ? എല്ലാ സ്ഥലത്തും ഇവിടെ വണ്ടി പോകുന്നുണ്ട്. മണ്ണാണ് മണ്ണ്, അല്ലാതെ റോഡൊന്നും അല്ല. ഗൂഗിൾ മാപ്പിൻ്റെ ഏകദേശം അളവ് വെച്ചാണ്ട് പോവുകയാണ്. മണ്ണെടുത്ത് വെച്ച് കാണാം. സത്യം പറഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരു, നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് ഇങ്ങനെ റോഡെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. മണ്ണ് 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 വന്നാൽ വണ്ടി തന്നെ തലേമുത്തി വീഴും. നമ്മൾ ഭയങ്കര പവർ കൊടുത്ത് വേണം ട്രിപ്പ് പോകണമ്പോൾ ആദ്യം ഇന്ത്യ മൊത്തം ഒന്ന് കാണുക. കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസിലൂടെ പോകണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിച്ചാലും
ഇടക്ക് പട്ടാളക്കാരുടെ ഒരു വണ്ടി വന്നു പറഞ്ഞു, ഇടക്ക് ഇതിനു വഴി വണ്ടി പോകുന്നുണ്ട്. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല അങ്ങോട്ട് പോകണമനുസരിച്ച്. മൊത്തം മണ്ണ് പാകിയ റോഡ്, റോഡെന്ന് പറയാൻ പറ്റിയത് ഒരു വഴി, ആ വഴിയിൽ കൂടെയാണ് നമ്മുടെ യാത്ര. നിങ്ങളിത് കാണണ്ട, ചുറ്റും ഒരു മനുഷ്യനില്ല, മറ്റേ കടലിൻ്റെ നടുക്ക് പോയിട്ട് എൻ്റെ പൊന്നെ വണ്ടി തെന്നി തന്നെയാണ് പോണത്. മണ്ണായോണ്ടേ ഇടയൊക്കെ വീണ് കഴിഞ്ഞാൽ അവിടെ കിടക്കത്തില്ല ആരെടുക്കാനാ, മൊത്തം മണ്ണാണ്, മണ്ണ് കൊണ്ടുള്ള റോഡാണ്. കാട്ടിക്കിടന്ന് ഈ റോഡൊക്കെ അങ്ങ് കാണിക്കണവർക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെ വന്നൊന്ന് വണ്ടി ഓടിക്കണം. എൻ്റെ പൊന്നെ മജാക്കെന്ന് പറഞ്ഞാൽ പോരാ, മജ മജാക്ക്. വണ്ടി കംപ്ലൈൻ്റ് ആകുന്നുള്ള പേടി മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വണ്ടി അഡ്വഞ്ചർ അല്ലല്ലോ, സ്പോർട്സ് ബൈക്കല്ലേ, നമ്മളതും കൊണ്ടാണ് ഈ മല മൊത്തം കയറി കിടക്കണം. മറ്റേ എന്നാ പറയുകയാണ്, കാക്കൊക്കെ തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയണ പോലെ എൻ്റെ വണ്ടി എനിക്ക് പൊൻകുഞ്ഞാണ്. എവിടെ വേണമെങ്കിലും ഇതിനായിട്ട് കയറാമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അത് തന്നെ ഈ യാത്രയിൽ ഏറ്റവും മെയിൻ, ഇവിടെ വരെ എത്തി. ഈ റോഡൻ നിങ്ങൾ നോക്കി, എന്ത് ഓഫ് റോഡാണ്, അത് ഇടക്കിടക്ക് മണ്ണ് വരും. നമ്മൾ പോണ സ്പീഡ് 50-60 km/h എത്തി, ഇടക്ക് മണ്ണ് വരെ വണ്ടി ചെറുതായിട്ടൊന്നും പാടും. പക്ഷേ വേറെ രക്ഷയില്ല, ഇതല്ലാതെ വേറെ റോഡില്ല. നോക്കി ചുറ്റുപാടൊന്നും നോക്കി, എൻ്റെ പൊന്നെ എന്നതാണല്ലേ ആഴക്. ഇത് ഇന്ത്യയിൽ തന്നെയാണെന്ന് എനിക്ക് ഡൗട്ട് പിന്നെയും തോന്നി. കാരണം വെച്ചാൽ ഇനി ഒരു 3-4 കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് മൊത്തം റോഡ് പണിത് സെറ്റാകും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം പല റോഡും പണിയണമായിട്ട് ഞാൻ കണ്ട്. 3-5 കൊല്ലം കഴിഞ്ഞ് ചിലപ്പോൾ ആരെയും വരുമ്പോൾ അവർ പറയും, ഈ ഇതിനാണോ ഇങ്ങനെ ഇത്ര ഡയലോഗ് അടിച്ച് റോഡ് കൊള്ളത്തില്ല, അതാണ് ഇതാണെന്നൊക്കെ. ആ സമയത്ത് റോഡ് പണിത് കാണും. നിങ്ങൾ ഈ സമയത്ത് തന്നെ ആരോട് വേണമെങ്കിൽ ചോദിച്ചു നോക്ക്, ഇതൊരു വല്ലാത്ത വൈബാണ്. അതായത് കർദുങ്കല കയറാൻ തന്നെ അല്ല, ഉംലിയിലെ കയറാൻ തന്നെ വരും. അതായത് പാങ്കോങ്ങിൽ നിന്ന് ആ റൂട്ട് വന്നത്, വേറെ റൂട്ടുണ്ട് പൂട്ടിയിട്ടിരിക്കാന്നൊക്കെ പറഞ്ഞു. എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്, ഇവിടെ വന്നാൽ ഒന്നാമത്തെ കാര്യം ഒന്നും അറിയാൻ പറ്റത്തില്ല. നമ്മൾ ആരെയും പറയണ കേട്ട് മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ, അതാണ് മെയിൻ വിഷയം. പിന്നെ യാത്രയല്ലേ, നമ്മളിപ്പോൾ ഒരു 500 km ഇറങ്ങി പോകേണ്ടി വന്നാലും പോകണം, അതാണ് യാത്രയുടെ പ്രത്യേകത. ഞാൻ എന്തായാലും അനുഗ്രഹിപ്പിച്ച ഉംലിംഗിൽ കയറാതെ നാട്ടിലായിട്ടില്ല, നമുക്ക് നോക്കാം. പക്ഷേ അവിടുത്തെ ഒരു വൈബൊക്കെ നോക്കി, എൻ്റെ പൊന്നെ ഇത് എന്താണല്ലേ, വണ്ടിയുടെ ഡിസ്ക് പാട് തീർന്നിരിക്കുക ഫ്രണ്ടിൽ, അതാണ് ഏറ്റവും വലിയ വിഷയം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, വണ്ടിയുടെ ഡിസ്ക് പാട് തീർന്നിരിക്കുക. അതുകൊണ്ടേ ഡിസ്ക് പാട് തീർന്നിരിക്കുന്ന പറഞ്ഞേ, ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാൻ പറ്റത്തില്ല. ആ ഇത് തന്നെ തീർത്ത് റൂട്ടോ, അത് നല്ല 1-2 റോഡ്, അത്യാവശ്യം പോകേണ്ട റോഡ് കൊള്ളത്തില്ല, എന്തൊരവസ്ഥ നോക്കാം. ഇതൊക്കെയാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ്. റോഡെന്ന് പറയാൻ പറ്റില്ല, ഇതുവരെ ആയിട്ട് 20 km ആണ് റോഡെന്ന് പറയാൻ പറ്റുക, ബാക്കിയെല്ലാം കണക്ക. സത്യം പറഞ്ഞാൽ ഈ പെട്രോൾ കൊണ്ട് ഈ ഉദ്ദേശിച്ചത് എത്താൻ പറ്റുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള റോഡാണെങ്കിൽ നമ്മൾ എങ്ങനെ എത്തും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നോർമൽ റോഡാണെങ്കിൽ ഓക്കെ, വണ്ടി ഒരു 30-25 km/h കിട്ടുമെന്ന് പറയാം. ഇത് ഇവിടുത്തെ ഓക്സിജൻ കുറവായതുകൊണ്ട് പിന്നെയും കുറയും എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നോക്കാം, 200 km ഓടിച്ചിട്ടേ നമുക്ക് ഇനി ഏകദേശം 66 km കൂടെ ഉള്ളു. 200 km ഓടിച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലുള്ള കുപ്പിയിലെ പെട്രോൾ ഒഴിക്കുക, അതപ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും എത്ര ലിറ്റർ പെട്രോൾ തീർന്നു. 1 L കുപ്പി 8 ഉണ്ട്, 8 L. പിന്നെ ടാങ്കിൻ്റെ കപ്പാസിറ്റി അറിയാമല്ലോ. അതിൽ ഇവിടെ വെച്ചൊരു ഫോട്ടോ എടുത്തിട്ടൊക്കെ പോയാൽ പോരെ, നമുക്ക് ധൃതിയൊന്നുമില്ല, ഒരു ഫോട്ടോ എടുക്കാം. കുടുങ്ങി വിട്ടോ വിട്ടോ, അറിയാതെ. അയ്യോ അല്ല, ഇവര് വന്ന വഴി കണ്ടു പരിപ്പെട്ടെ. എവിടെ സ്ഥലം എവിടെ സാറിന്? കണ്ണൂർ. ശ്വാസം കിട്ടുന്നില്ല. ഒരു വണ്ടി ഫ്രണ്ടി കൊണ്ടാണ് പട്ടാളക്കാരൻ വണ്ടി വഴി എടുത്തത്. ആ വഴി എടുത്തിട്ട് എന്റെ പൊന്നോ വലിയൊരു വണ്ടിയില്ലേ, അല്ലേ? അയ്യോ വല്ലാത്ത വൈബ്.
അതുതന്നെ ശ്വാസം കിട്ടുന്നില്ല. അല്ലേ പെട്രോൾ പമ്പില്ലേ ഇവിടെ? പെട്രോൾ പമ്പ് ഉണ്ടോ സാറേ ഇവിടെ? ഇല്ലല്ല. എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്? പെട്രോളൊക്കെ ഉണ്ട്, വല്ലാത്ത വൈബ്. അല്ലല്ല, ഞങ്ങള് വന്ന ഓരോരുത്തര അല്ല ഇതിന്റെ ഓണ. അല്ലല്ല, വന്ന് കണ്ടു പരിചയപ്പെട്ട. നിങ്ങൾ ഓടിയാ കതച്ച് പണി ചെയ്യും കേട്ടോ. പശുവിനെയും കണ്ടോ? വെള്ളം അലർത്തിയാങ്ക് സാർ. സാറിന്റെ പേരെന്തായിരുന്നു? എന്റെ പേര് രൂപേഷ്. സ്ഥലം കണ്ണൂർ കൂത്തോറം. ഓക്കെ താങ്ക് യു. ഈ വണ്ടി കണ്ണൂരത്തെ അടുത്ത് 59. ഓക്കെ സാർ, താങ്ക് യു സാർ, താങ്ക് യു സോ മച്ച്. താങ്ക് യു, താങ്ക് യു സോ മച്ച്. എന്റെ വണ്ടി പോഞ്ഞു പോയി, അതിനും വഴി കയറ്റി. അവിടുന്ന് ലെഫ്റ്റ് പോണം. അവിടുന്ന് ലെഫ്റ്റ് പോണം. ഹലോ, സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനേ പട്ടാളം. ഓക്കെ സാർ, താങ്ക് യു, താങ്ക് യു സോ മച്ച്. താങ്ക് യു സാർ. സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടാളക്കാരുടെ വണ്ടി ഇതിലംപിഴി എടുത്തപ്പോൾ ഞാൻ ഇതിലംപിഴി എടുക്കാൻ നോക്കി. എടുക്കാൻ നോക്കിയപ്പം വണ്ടി പോഞ്ഞു. പക്ഷെ കയറുമായിരുന്നു, പതുക്കെ പതുക്കെ കയറുമായിരുന്നു. അപ്പോൾ ഇവർ കാറിൻ്റെ അകത്ത് വന്ന് തള്ളി തന്നു. പട്ടാളക്കാരും വന്നു. പട്ടാളക്കാർ നമ്മുടെ വണ്ടി ഇരുന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വന്നു കേട്ടോ. അതിലൊരു മലയാളി സാറുണ്ടായിരുന്നു. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ്. നമ്മൾ ഷൂവിൻ്റെ അകത്തൊക്കെ മണ്ണാണ്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ അവർ പറഞ്ഞ് അങ്ങനെ ഇവിടെ വെക്കരുത്. ആ വണ്ടിയിൽ, പട്ടാളക്കാരുടെ വണ്ടിയിൽ ഫ്രണ്ടിലും ബാക്കിലും എന്തോ സെറ്റപ്പൊക്കെ ഉണ്ട്. അത് കയറിപ്പോവും. അത് കയറിപ്പോണവർ നമ്മുടെ വണ്ടി ബൈക്ക് കയറി പോകത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പതുക്കെ പതുക്കെ എടുത്തേനെ. പക്ഷെ ഇവർ വന്ന്, ഇവർ തൃശ്ശൂരിൽ നിന്നുള്ളവരാണ്. തൃശ്ശൂരിൽ നിന്നും പല പല സ്ഥലത്തു നിന്നുള്ളവരാണ്. അവർ വന്ന് തള്ളിത്തന്ന് അങ്ങനെ കയറി നമ്മൾ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് കേട്ടോ. ജീവിതത്തിൽ ഇതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല, കിടില്ല, ഒന്നും പറയാനില്ല. പക്ഷെ നമ്മൾ കയറിയാണ് കേട്ടോ. പതുക്കെ പതുക്കെ ടൈമെടുത്ത് കയറിയാണ്. കാര്യം അയ്യോ കുഴി. ടൈമെടുത്ത് കയറിയാണ്. പക്ഷെ അടിപൊളി കുടുങ്ങി. കാരണം ആ സാറന്മാരെ കാണാൻ പറ്റി. വല്ലാത്തൊരു എക്സ്പീരിയൻസ്. അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മുടെ ഇന്ത്യയുടെ പവർ കണ്ട ഒരു സാധനം കൊണ്ടുവന്ന് നോക്കി. എൻ്റെ പൊന്നെ, മജാക്ക് സാധനം കേട്ടോ. കിലോമീറ്ററോളം പോകുന്ന സാധനമാണെന്ന് തോന്നണം. തോക്കാണ് എന്തായാലും. എൻ്റെ പൊന്നാന്ന് നോക്കിയേ, പവർ കേട്ടാ, ഒന്നും പറയാനില്ല. മജാക്ക് സാധനം.
എന്റെ പൊന്നെ നോക്കി ആ കെട്ടി വലിക്കാൻ പോകണം എന്ന് തോന്നണം കേട്ടോ. ആ അത് തന്നെ ഈ വണ്ടിയായിട്ട് കെട്ടി വലിക്കാൻ പോയി എന്റെ പൊന്നോ. പോളി പോളി പോയി പോളി. ഇതൊക്കെ ഇവിടെ വന്നാലേ കാണാൻ പറ്റുള്ളൂ, വേറെ ഇവിടെ ചെന്നാൽ കാണാൻ പറ്റൂ ഇതൊക്കെ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടെ. താങ്ക് യു സാർ, താങ്ക് യു, താങ്ക് യു. എന്റെ പൊന്നെ ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്ടെ. ഇത് ഈ പാലം മൊത്തം പട്ടാളക്കാരാ. ഇത് അടുത്ത തോക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്റെ പൊന്നെ പട്ടാളത്തിന്റെ പവർ നോക്കി. ഒന്നും പറയാനില്ല, മജാക്ക് മജാക്ക്. പൊന്നെ തോക്കുന്നുണ്ടാ. പട്ടാളത്തിന്റെ പവർ പട്ടാളം തന്നെയാണ് കേട്ടാ. പട്ടാളം പട്ടാളം തന്നെ, ഒന്നും പറയാനില്ല. പെട്ടല്ല ശരിക്കും പെട്ട്. ഞാൻ ശരിക്കും ട്രാപ്പായി. പൊടിയാണ്, ക്യാമറക്കകത്തൊക്കെ നിറച്ച് പൊടിയാ. ഇത് പിന്നെ ഇട്ടില്ല, പിന്നെ ഇത് എന്നെ ഇടാനാ. തോക്കുണ്ടോ? എന്താ പൊന്നോ, ഒന്ന് നോക്കി. അത് ഓടിക്കാൻ പ്രത്യേക ലൈസൻസ് വേണമായിരിക്കും. അത് കണ്ടില്ലേ, ബി ടു എന്ന് വെച്ചാ എനിക്കറിയത്തില്ല എന്നാ. വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ പട്ടാളം എന്ന് പറഞ്ഞത്. അവരുടെ പവർ കാണണമെങ്കിൽ ഇവിടെ തന്നെ വന്നു നോക്കി. വന്ന വരവ് നോക്കി, ഒന്നും പറയാനില്ല മജാക്ക്. തട്ടുവോ എന്റെ പൊന്ന, വണ്ടി വാങ്ങിക്ക. എന്റെ പൊന്ന ഇത് കിടക്കണം വാങ്ങിക്ക. മിസൈലാണെന്ന് തോന്നുന്നേട്ടാ. ഒന്നും പറയാനില്ല, പൊളപ്പ. വണ്ടി കിടക്കണതന്നെ കാണാൻ തന്നെ അഴകാണ്. പൊന്നോ, ഒന്നും പറയാനില്ല, മജാക്ക് സാധനം. തോക്കും കൊണ്ടു പോകണ വണ്ടിയാണ് കേട്ടാ. പ്രത്യേകത ഒരു ഫീൽ തന്നെ. എന്റെ പൊന്നെ, ആ റോഡ് നല്ല റോഡായി കേട്ടാ. ഇനി ഏറണമെന്ന് അറിയത്തില്ല. ആക്രമണം പിടിച്ച് കയറാൻ പോകുന്നുണ്ട്. ദൈവത്തിന് അറിയാൻ ഉണ്ടാവും. വലിയ കുഴപ്പമില്ല കേട്ടോ. ഏകദേശം ഒരു 10-30 കിലോമീറ്ററോളം കുഴപ്പമില്ല. അത് കുഴപ്പമില്ല എന്ന് വെച്ചാൽ ഇങ്ങനത്തെ റോഡാണ്. ഇടക്കിടക്ക് ഈ മണ്ണും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ വന്നത്ര ഓഫ് റോഡും കാര്യങ്ങളൊന്നും അല്ല. വല്ലാത്തൊരു വൈബാണ് ഈ റോഡ്. നിങ്ങൾ ഈ കാഴ്ച കണ്ടോ, മൊത്തം മഞ്ഞായിട്ടില്ല, മല മാത്രമേ ഉള്ളൂ. മഞ്ഞാവും, മൊത്തം ഇത് മൂടുമെന്നൊക്കെയാണ് പറയണത്. എന്തായാലും നമ്മൾ വന്നവിടെ കയറാതെ പോകത്തില്ല, ഞാനും എൻ്റെ വണ്ടി. പിന്നെ എപ്പോൾ എവിടുന്ന് വണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. ഈ ചില കുഴിയിലായിട്ട് ഇറങ്ങി പൊന്നുമ്പോൾ അടുത്ത വണ്ടി എവിടെ നിന്ന് വരും എപ്പോഴും മരത്തില്ല. ഇനി 26 കിലോമീറ്റർ അവിടെ ചെന്നിട്ട് വേണം സ്റ്റേ അടിക്കാൻ. അവിടെ നിന്ന് വേണം നാളെ അങ്ങോട്ട് പോവാ. നല്ല വൈബല്ലേ നോക്കി. എന്റെ പൊന്നെ എന്താല്ലേ, വല്ലാത്ത